ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് 2025 മോഡൽ റോണിൻ 225 ആണ്. ഇപ്പോൾ ഈ വണ്ടി എടുക്കണമെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ പ്രാവശ്യം ഒരു മൈനർ അപ്ഡേറ്റ് മാത്രമേ ഉള്ളൂ. പുതിയൊരു നിതമം കൊടുത്തു, അതുപോലെ തന്നെ ഒരു ടയർ ഹഗർ കൊടുത്തു, അതുപോലെ തന്നെ നമുക്ക് ചെയിൻ കവറിന്ന് മാറ്റി ഓപ്പൺ ചെയിൻ കവറിലേക്ക് കൊടുത്തു, പുതിയൊരു സീറ്റിംഗ് കൊടുത്തു, അതുപോലെ തന്നെ ഫംഗി കളേഴ്സും കൊടുത്തു. TVS എന്ന കമ്പനി ആയതുകൊണ്ട്, അതായത് ഒരു 160 സെഗ്മെന്റിൽ അപ്സൈഡ് ഡൗൺ ഫോക്സ് കൊടുക്കുകയും മേജർ ഫീച്ചേഴ്സ് ആദ്യമായി കൊണ്ടുവന്ന ഒരു കമ്പനി ആയതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യാനേ പറയത്തുള്ളൂ. അടുത്ത 1-2 കൊല്ലത്തിനുമ്പോൾ TVS ഈ വണ്ടിക്ക് മേജർ ഫീച്ചേഴ്സ് കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോഴിവിടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മീറ്ററാണ് നമുക്ക് കിട്ടുന്നത്. അത് മാറ്റി ഒരു TFT മീറ്റർ കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ ഇപ്പോഴും അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ അല്ല, അത് മിക്കവാറും അഡ്ജസ്റ്റബിൾ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോഴും നമുക്കിവിടെ നമ്മുടെ ആക്സിലേറ്റർ കേബിളാണ് വരുന്നത്, മിക്കവാറും അത് റൈഡ് ബൈ വയർ വരാനുള്ളത്. പിന്നെ ചിലപ്പോൾ നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ ഉൾപ്പെടെ ഈ വണ്ടിയിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാനാണ്. ഇപ്പോൾ നമുക്ക് കോട്ടയത്ത് ഈ വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് എന്ന് വെച്ചാൽ 1,71,000 ബേസ് വേരിയൻറ്റിന്. അതുപോലെ തന്നെ നമ്മുടെ ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ 2,17,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻ നമ്മുടെ ചാനൽ ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്.